ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा गदामह्यं वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं अद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेशा गोपिका कांदा राधा कांद नमोस्तुते। तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्ण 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 हरे हरे राम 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 हरे कृष्ण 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 हरे राम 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 हरे कृष्ण। ഉപദേശാമൃതത്തില് നമ്മളിന്ന് അവസാനത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നു. അപ്പോ നമുക്ക് ഒന്നുകൂടെ ആദ്യത്തെ ശ്ലോകം തൊട്ട് ഒന്ന് നോക്കാം. അപ്പം ഓരോരുത്തരായിട്ട് ആദ്യത്തെ ശ്ലോകം ചൊല്ലാമോ? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ശ്ലോകം ചൊല്ലാനായിട്ട് തയ്യാറായിട്ടുള്ളവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോ ശ്ലോകമായിട്ട് ചൊല്ലാം. ഹരേ കൃഷ്ണ. അനിത മാതാജി ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാം മാതാജി, ചൊല്ലിക്കോ. ശ്ലോകം 1. വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദധീര സർവാമഭിമാം പൃഥ്വീം സ ശിക്ഷ്യാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ലോകമെമ്പാടും പറഞ്ഞോളൂ മാതാജി. സംസാരിക്കാനുള്ള വാസനയും മനസ്സിന്റെ ത്വരയും കോപത്തിന്റെ ത്വരയെയും നാവിന്റെ ത്വരയെയും വയറിന്റെ ജനനേന്ദ്രിയത്തിന്റെയും വേഗം ത്വരയെയും ഈ ത്വരകളെല്ലാം യാതൊരുവനാണോ സഹിക്കുന്നത് ആ ധീരൻ ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്തുവാൻ കഴിവുള്ളവനായി തീരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വാക്ക് പിന്നെ നമ്മളുടെ മനസ്സ്, ക്രോധം, നാവ്, വയറ്, ഉപസ്ഥ, ജനനേന്ദ്രിയം, ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ധീരനാണ് ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളവൻ. അതാണ് ആദ്യത്തെ ശ്ലോകത്തില് രൂപ ഗോസ്വാമി നമുക്ക് തന്ന നിർദ്ദേശം. ഇനി രണ്ടാമത്തെ ശ്ലോകം ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാജ്ഞഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനാശിനി. അർത്ഥം കൂടെ പറഞ്ഞോളൂ മാതാജി. പുസ്തകത്തിലെ അർത്ഥമാണോ അതോ അല്ല മാതാജി, പുസ്തകത്തിലുള്ളത് വായിച്ചോളൂ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അത്യാവശ്യമായ സംസാരം, ഭൗതിക വിഷയങ്ങളിലുള്ള സംസാരം, പിന്നെ യമനിയമങ്ങളിലെ അമിതമായ ആസക്തി, അല്ലെ നിയമവും ചട്ടമൊക്കെ നിരസിക്കുക, അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കല്ലേ. പിന്നെ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, നെഗറ്റീവ് എനർജിയുള്ള ആളുകളായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങള്, അത് അത്യാഗ്രഹത്തിൽപ്പെടുന്നു. ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തിയെ നശിപ്പിച്ചു പോകുന്നു എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഭക്തിക്ക് വിനാശം വരുത്തുന്ന 6 കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതാണ് എന്താണ്? അത്യാഹാരം, പ്രയാസ, പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘ, ലൗല്യം. ഇതാണിപ്പം മാതാജി പറഞ്ഞു. അപ്പം നമുക്ക് ഇനി മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഉത്സാഹിന്യസ്യാദാത്തൈര്യാത് തത്തത്കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ് സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധിതി.
ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം ഇതൊക്കെ കേൾക്കുക. പിന്നെ ഭക്തരല്ലാത്ത സഹവാസം ഉപേക്ഷിക്കുക, പൂർവാചാര്യന്മാരുടെ കാലടിയിൽ പിന്തുടരുക. പൂർവാചാര്യന്മാരുടെ കാലടി വിശുദ്ധമായ ഭക്തിയുദ്ധ സേവനങ്ങളിൽ പൂർണ്ണമായ വിജയം ഉറപ്പുവരുത്തുന്നത് 6 സംഗതികൾ ഇതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. താങ്ക് യു മാതാജി. അപ്പോ 3ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഭക്തിക്ക് സഹായിക്കുന്ന, ഭക്തിക്ക് വിജയം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട, ഭക്തിയിൽ മുന്നേറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട 6 കാര്യങ്ങൾ പറഞ്ഞു. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തി ചെയ്യാനുള്ള ഉത്സാഹം, പിന്നെ നമുക്ക് ഉള്ള കോൺഫിഡൻസ്, അതാണ് നിശ്ചയ. ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്ഷമ. തത്തത് കർമ്മ പ്രവർത്തന, നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അങ്ങനെ ഭക്തിയുദ്ധ സേവനം ചെയ്യുക. അതാണ് തത്തത് കർമ്മ പ്രവർത്തന. ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യുക. സംഘത്യാഗം എന്ന് പറഞ്ഞാൽ ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കുക. സതോവൃത്തെ, ആചാര്യന്മാരുടെ കാൽപാദം പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ പ്രസിദ്ധ്യതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ. അതാണ് 3ാമത്തെ ശ്ലോകം. ഇനി 4ാമത്തെ ശ്ലോകം മാലതി മാതാജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ദദാതി പ്രതിഗൃഹ്ണാതി ഗൃഹ്യ മുഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാകുന്നു. ഭക്തിയിലെ സ്നേഹ ലക്ഷണങ്ങൾ 6 കാര്യങ്ങളാണ് ഇപ്പൊ മാലതി മാതാജി പറഞ്ഞു. ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യം ആഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഭുങ്ക്തേ ഭോജയതേ. അപ്പൊ ഈ 6 കാര്യങ്ങൾ ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ, ഈ 6 കാര്യങ്ങൾ ഭക്തിക്ക് ഭക്തന്മാരുമായിട്ട് പ്രീതി ലക്ഷണം, സ്നേഹം മറ്റു ഭക്തന്മാരുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ നമ്മള് സ്വീകരിക്കുക, സമ്മാനങ്ങൾ സ്വീകരിക്കുക, സമ്മാനങ്ങൾ കൊടുക്കുക, രഹസ്യങ്ങൾ നമ്മളുടെ മനസ്സ് തുറന്ന് സംസാരിക്കുക, അതുപോലെ നമ്മളും കേൾക്കുക, പ്രസാദം കൊടുക്കുക, പ്രസാദം സ്വീകരിക്കുക. ഈ 6 കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം ചൊല്ലാമോ സുവർണപ്രഭ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ശ്ലോകം 5. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിബുച്ഛ ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞാനമനന്യമന്യ നിന്ദാതിശൂന്യാ ഹൃദമീപ്സിത സങ്കലഭ്യ. ഈ ശ്ലോകത്തിൽ പറയുന്നത് യാതൊരുവന്റെ വാക്കിൽ അഥവാ ഭാഷണത്തിൽ കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടോ അവനെ മനസ്സുകൊണ്ട് ആദരിക്കണം. യാതൊരുവന് വിധിപ്രകാരമുള്ള ദീക്ഷ ഉണ്ടെങ്കിൽ അവനെ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവനായ അവനെ നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തിയുത സേവനത്തിൽ മുന്നേറിയവനും അന്യന്മാരെ നിന്ദിക്കുക മുതലായ ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോടു കൂടിയവനുമായ ഭഗവത് ഭക്തന് അഭിലഷണീയമായ സംഘം ലഭിക്കാൻ പ്രായോഗികമായി സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഭഗവാൻ പറഞ്ഞോളൂ മാതാജി. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ചാദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെയില്ലാത്ത ഹൃദയത്തോടു കൂടിയവനുമായ ശുദ്ധഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും ചെയ്യണം.
അപ്പൊ ഇവിടെ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് പറഞ്ഞത്. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ മനസ്സുകൊണ്ട് നമ്മൾ ആദരിക്കേണ്ടത് കനിഷ്ഠാധികാരി. അവർ ഭഗവാന്റെ നാമം ചൊല്ലുന്നതായതുകൊണ്ട് മനസ്സുകൊണ്ട്, അവരും ഭക്തന്മാര് തന്നെ, മനസ്സുകൊണ്ട് നമ്മൾ ആദരിക്കുക. രണ്ടാമത് മധ്യമാധികാരി. മധ്യമാധികാരി ദീക്ഷ സ്വീകരിച്ചവരായിരിക്കും. അങ്ങനെയുള്ളവർ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് ആദരിക്കുക. ഉത്തമാധികാരി പ്രേമഭക്തി വരെ എത്തിയ നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടവർ ഉത്തമാധികാരിയായിരിക്കും. അപ്പൊ ഉത്തമാധികാരിയെ നമ്മൾ സഹവസിച്ച് അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യുക. അതാണ് ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറാത്ത ഭക്തിയുത, അനന്യമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തന്മാരാണ്. അപ്പൊ ഈ 3 ഭക്തന്മാരെ കുറിച്ച് നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ടു. ഇനി അടുത്ത ശ്ലോകം ചൊല്ലാൻ ആരും ഹാൻഡ് റൈസ് ചെയ്തില്ലല്ലോ. ഇതുവരെ ഹാൻഡ് റൈസ് ചെയ്യാത്തവർ ഇന്ന് ചൊല്ലാമോ? 6-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ആരെങ്കിലും ചൊല്ലാൻ റെഡിയാണോ? 6-ാമത്തെ ശ്ലോകം. ഉണ്ണികൃഷ്ണ പ്രഭു ചൊല്ലിക്കോ. സ്വാദ് കൃഷ്ണനാമാചരിതാദി സീതാഭിയാവീര്യ പിത്തോപത്സരസനസ്യ നരോധികാന കിന്തു സ ഏവ അനുദിന ഗലുസൈക ജ്യേഷ്ഠ സ്വാതിക്രമാത് ഭവതി തദ്ഗത മൂലഹന്ത്രി. പ്രഭു ഏത് ശ്ലോകമാണ് ഇപ്പൊ ചൊല്ലിയത്? 7 അല്ല 6. 6 സോറി. ദൃഷ്ടൈ സ്വഭാവജനിതർ വപുഷഞ്ചദോഷേർ ന പ്രാകൃത ത്വത്വമിഹ ഭക്തജനസ്യ പശേത് ഗംഗാബസാം ന ഖലു ബുദ്ബുദ ഫേനഭംഗർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി ധീരധർമ്മ. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി ഒരു താതാത്മ്യവുമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയോടെ വീക്ഷിക്കരുത്. താഴ്ന്നതരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലനാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തവയല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യകൈവല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷേ സദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ഭൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നിറയും ചേറും ചേർന്ന് ഒഴുകിപ്പോരുന്ന ഗംഗാ നദിയെ പോലെയാണ് അത്. ഗംഗാജലം ആ വൈകല്യങ്ങളൊന്നും ദുഷിതമാകുന്നില്ല. ആത്മജ്ഞാനത്താൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതിയിലൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. കേട്ടില്ലേ പ്രഭു? കേട്ടു പ്രഭു. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഒരു ഭക്തനെ, ശുദ്ധ ഭക്തന്മാരെ ശാരീരിക അടിസ്ഥാനത്തിൽ നമ്മൾ കാണാൻ പാടില്ല. ഭൗതികമായിട്ടുള്ള രീതിയിലായിരിക്കില്ല കാണുന്നത്. അദ്ദേഹത്തിന്റെ ജനനം, ഏത് ഫാമിലിയിലാണ് ജനിച്ചത്, അദ്ദേഹത്തിന്റെ കളറ്, അദ്ദേഹത്തിന്റെ ശരീരഘടന, അസുഖം ബാധിച്ചതാണോ, ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. നമ്മളുടെ ശുദ്ധമല്ലാത്ത ഈ കണ്ണുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതിലൊക്കെ അപാകതകൾ തോന്നും. പക്ഷേ ശുദ്ധ ഭക്തന്മാരെ ഇതൊന്നും ശുദ്ധ ഭക്തനെ മലിനമാക്കുന്നില്ല. എങ്ങനെയാണോ ഗംഗാജലം മഴക്കാലത്ത് പതകൾ പൊങ്ങി ചെളിയായിട്ടിരിക്കുന്നത്, ആ ഗംഗാജലം അപ്പോൾ പോലും അത് മലിനമല്ല. അത് മനസ്സിലാക്കുന്ന ഭക്തന്മാര് അതിൽ സ്നാനം ചെയ്യും. ഏത് സാഹചര്യത്തിലും ശുദ്ധ ഭക്തന്മാർ ശുദ്ധരായിട്ട് തന്നെ ഇരിക്കുകയാണ്. അവരൊരിക്കലും മലിനപ്പെടുന്നില്ല എന്ന് നമ്മൾ ഈ ശ്ലോകത്തിൽ കൂടെ മനസ്സിലാക്കി. ഇനി 7-ാമത്തെ ശ്ലോകം. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 7. സ്യാത് കൃഷ്ണനാമചരിതാദി സിതാപ്യ വിദ്യ പിത്തോപദത്ത രസനന്യന രോചികാഹനു ഹിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തദ്ഗത മൂലഹന്തേ. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ തിരുനാമങ്ങൾ. ഹരേ കൃഷ്ണ.
കേൾക്കാം മാതാജി. കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവൃത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചികെട്ട നാവിന് മധുരമുള്ളതൊന്നും രുചിച്ചറിയുവാൻ സാധ്യമല്ല. എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, മധുരങ്ങളായ ഈ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമത്തിൽ വേരറ്റു പോവുകയും ചെയ്യുന്നു. സത്, സൗന്ദര്യ, ആനന്ദ എന്നിവയുള്ളതാണ് കൃഷ്ണന്റെ പുണ്യനാമങ്ങളും ഗുണങ്ങളും ലീലകളും. ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ എല്ലാം അതീന്ദ്രിയമാണ്. അത് മധുരമുള്ളതാണ്. ഏതുപോലെ മധുരമാണ്? നല്ല കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ നമ്മളെല്ലാരും ഈ പിത്തം ബാധിച്ച നാവ് കാരണം, അവിദ്യ എന്ന പിത്തം ബാധിച്ചതിനാൽ നമുക്കതില് ഒരു രുചിയും തോന്നുന്നില്ല. എന്നാൽ അതിന് രുചി തോന്നാൻ എന്ത് ചെയ്താൽ മതി? എല്ലാ ദിവസവും ഭഗവാന്റെ ഈ നാമം ജപിച്ചാൽ മതി. അങ്ങനെ ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ നമുക്ക് ആ രുചി, നമ്മളുടെ നാവിന് ആ രുചി ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ നമ്മളുടെ രോഗത്തെ വേരോടെ പിഴുതെറിയാൻ കഴിയും. നമ്മുടെ അവിദ്യ ആകുന്ന ഈ പിത്തത്തെ വേരോടെ പിഴുതെറിയാൻ ഭഗവാന്റെ നാമത്തിന് സാധിക്കും. ഭഗവത് നാമത്തിന്റെ പ്രാധാന്യമാണ് ഈ ശ്ലോകത്തിൽ രൂപഗോസ്വാമി നമുക്ക് തന്ന നിർദ്ദേശം. ഇനി 8ാമത്തെ ശ്ലോകം. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തന്നാമരൂപ ചരിതാദി സുകീർത്തിനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസീ നിയോജ്യ തിഷ്ടൻ വ്രജേതനുരാഗി ജനാനുഗാമി കാലം നേയതകിലമിത്യുപദേശസാരം. ഇതിനകത്ത് പറയുന്നത്, ഒരാൾ എപ്പോഴും ദിവസത്തിൽ, അതായത് 24 മണിക്കൂറും വന്നിട്ട് ഭഗവാന്റെ നാമങ്ങളെല്ലാം ജപിച്ച് നമ്മളെ ഭഗവാന്റെ ലീലകളൊക്കെ പറഞ്ഞ് കീർത്തനങ്ങളൊക്കെ പാടി ഇരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആവുമ്പോ എന്താന്ന് വെച്ചാൽ നമ്മുടെ മനസ്സും നാവും എല്ലാം വന്നിട്ട് നമ്മൾ കൃഷ്ണാവബോധത്തിൽ കൂടുതലായിട്ടും വന്നിട്ട് ഈടുപെടാൻ തുടങ്ങും. വന്നിട്ട് പിന്നെ ഈ ലോകത്തിന് അറിയുന്ന ഈ വൃന്ദാവനം എന്ന് പറയുന്നത് വന്നിട്ട് പിന്നെ ഇവിടെ താമസിക്കുന്ന ഭക്തരുടെ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ മനസ്സിന് എത്രത്തോളം വേണമോ അത്രത്തോളം ഭഗവാനെ പ്രാർത്ഥിക്കാനും എല്ലാം, അതായത് ഒരു പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ ഭക്തിയിൽ ഇതായിട്ടുള്ള ആളുകളുടെ ആ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ നമ്മളെല്ലാവരും പിന്തുടരണം എന്നൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഈ ശ്ലോകത്തില് മാതാജി പറഞ്ഞ പോലെ എപ്പോഴും 24 മണിക്കൂറും നമ്മൾ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. അങ്ങനെ ഭഗവാന്റെ സ്മരിക്കാനായിട്ട് എന്താണ്? ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഗുണങ്ങൾ, ഭഗവാന്റെ ലീലകൾ. അങ്ങനെ നമ്മളുടെ നാവും മനസ്സും ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുക. അങ്ങനെ ഈ മുഴുകിയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ്. അവിടെ നമ്മൾ ഭക്തന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഭഗവാനെ സേവനം ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഭക്തന്മാരുടെ പാത പിന്തുടരണം. കൂടുതൽ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യണമെന്ന് ഈ ശ്ലോകത്തിലൂടെ പറയുന്നു. അപ്പൊ നമ്മളിങ്ങനെ കൂടുതൽ ഭക്തിയുടെ സേവനം ചെയ്താലേ മരണസമയത്തും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുകയുള്ളൂ. യം യം വാപി സ്മരൺ ഭാവം ത്യജത്യന്തേ കലേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ എന്ന് പറയുന്ന പോലെ നമ്മൾ അവസാനം എന്താണോ ചിന്തിക്കുന്നത് ആ ഒരു അവസ്ഥയിലായിരിക്കും നമുക്ക് അടുത്ത ശരീരം ലഭിക്കുക. നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നമ്മളുടെ നാവിനെയും മനത്തിനെയും ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗോലോകധാമിൽ, ഭഗവാന്റെ ധാമിൽ എത്താൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഭക്തന്മാരുടെ പാത പിന്തുടരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവിടെ എത്താൻ സാധിക്കും. അതാണ് ഈ 8ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി 9ാമത്തെ ശ്ലോകം. രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. വൈകുണ്ഠജനിതോ വരാമധുപുരി തത്രാവിരസോ വത്സദാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാപി ഗോവർദ്ധനഃ രാധാകുണ്ഡമിഹാപി ഗോകുലപദേ പ്രേമാമൃതപ്ലാവനാത് പൂരാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിഭാഗേനികാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ട്രാൻസ്ലേഷനോടെ വായിച്ചോളൂ മാതാജി.
മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജന്മം ഹേതുവായിട്ട് വൈകുണ്ഠത്തേക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ഹേതുവായിട്ട് ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കുകയായാലും അനേകം ലീലാവിനോദനങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മേറിയതാണ്. എല്ലാത്തിലും മികച്ചതെത്രേ ശ്രീ രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അങ്ങനെയിരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക? ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തില് പറയുന്നത് ശ്രേണിയാണല്ലേ. അപ്പൊ എന്താണ് ആ ശ്രേണി? ഭഗവാന്റെ ഭൗതിക ലോകവും ഭഗവാന്റെ സൃഷ്ടിയില് ഉള്ള ശ്രേണി. അതില് പറയുന്നത് വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടമാണ് മധുര. കാരണം എന്താണ്? മധുരാപുരിയിലാണ് ഭഗവാൻ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായത് മധുരയിലാണ്. ഭഗവാൻ ആ ലീലയാടാൻ പ്രത്യക്ഷനായിരിക്കുന്ന മധുരയിലായതുകൊണ്ട് മധുര വൈകുണ്ഠത്തെക്കാൾ ഉത്കൃഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാൽ ഈ മധുരാപുരിയേക്കാൾ ഉത്കൃഷ്ടമാണ് എന്ത്? വൃന്ദാവനത്തിലെ വനങ്ങൾ. കാരണം ഭഗവാന്റെ രാസലീലകളെല്ലാം നടന്നത് ആ വനത്തിലാണ്. ഈ വൃന്ദാവനത്തിലെ വനത്തിനേക്കാൾ ഉത്കൃഷ്ടമാണ് ഗോവർദ്ധന പർവ്വതം. ഗോവർദ്ധന പർവ്വതം എന്തുകൊണ്ടാണ് ഉത്കൃഷ്ടം എന്ന് പറയാൻ കാരണം അത് ഭഗവാന്റെ കൈകൾ കൊണ്ട് ഉയർത്തിയതാണ്. കൂടാതെ അവിടെയാണ് ഭഗവാന്റെ മറ്റ് കൂടുതൽ ലീലകളും നടന്നത് ഗോവർദ്ധന പർവ്വതത്തിലാണ്. എന്നാൽ അതിലും ഉപരി ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്ന, ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് നിൽക്കുന്നത് ശ്രീ രാധാകുണ്ഡമാണ്. അവിടെ ഭഗവാന്റെ പ്രേമം കവിഞ്ഞൊഴുകുകയാണ്. കൃഷ്ണ പ്രേമം കവിഞ്ഞൊഴുകുന്നത് രാധാകുണ്ഡത്തിലാണ്. അപ്പോ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ഈ രാധാകുണ്ഡത്തില് സേവനം ചെയ്യും. അതെവിടെയാണ് ഈ രാധാകുണ്ഡം സ്ഥിതി ചെയ്യുന്നത്? ഗോവർദ്ധനത്തിന്റെ അങ്ങ് അറ്റത്താണ് ഈ രാധാകുണ്ഡം സ്ഥിതി ചെയ്യുന്നത്. ഈ ശ്രേണിയെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി നമ്മൾ ഇന്നലെ ഒരു ശ്രേണി കണ്ടു. ശോഭ മാതാജി ചൊല്ലിക്കോളൂ 10ാമത്തെ ശ്ലോകം. ഓ നമോ ഭഗവതേ വാസുദേവായ. കർമ്മഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിയയോർജ്ഞാനിനാ ദേവ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠസ്തദാ ദേവ്യസ്ത പശുപാല പങ്കജ ദൃശസ്താവ്യോപി സാരാധികാ ശ്രേഷ്ഠാ തത്വ തദീയ സരസീതാം നശ്രയേത്കാകൃതി. ട്രാൻസ്ലേഷൻ വായിച്ചോളൂ. അത് ഞാൻ എഴുതിയെടുത്തതാണ് മാതാജി, കറക്റ്റ് ഇല്ല, ബുക്കില്ല, പുസ്തകമില്ല. ഓക്കെ, വേറെ ആരെങ്കിലും വായിക്കാമോ? ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. 10ാമത്തെ ശ്ലോകം അല്ലേ? അതെ മാതാജി. വേണ്ട മാതാജി, ശ്ലോകവും ചൊല്ലണ്ട, ട്രാൻസ്ലേഷൻ മാത്രം പറയാം. ഹരേ കൃഷ്ണ. ഫലം ഉളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്നും ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവൻ മുൻപറഞ്ഞ എല്ലാവരെയും കാൾ മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാല ബാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികൾ മുന്നോട്ട് നിൽക്കുന്നു. എല്ലാ ഗോപികളിലും വെച്ച് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ശ്രീമതി രാധാറാണി. അത്രയും പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ് രാധാകുണ്ഡം കൃഷ്ണനെ പ്രിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെയിരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദോന്മാദമുളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളാൽ നിർഭരമായ ആത്മീയ ശരീരത്തോടുകൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലീയ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ
പ്രേമ സേവനത്തിൽ ആരാണ് ആകാതിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ കുണ്ടക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ 10ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? ഓരോ മനുഷ്യരുടെ ശ്രേണിയെ കുറിച്ച് പറയുന്നു. ആദ്യത്തേത് കർമ്മികൾ, അവരെക്കാൾ ഉത്കൃഷ്ടനാണ് ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടരായിട്ടുള്ളവരാണ് ഭക്തർ. ഭക്തരിൽ തന്നെ ഉന്നതിയിൽ നിൽക്കുന്നത് പ്രേമഭക്തർ. അവരെക്കാളും പ്രേമഭക്തിയിൽ ഔന്നത്യത്തിൽ നിൽക്കുന്നത് ഭഗവാന് എപ്പോഴും സേവനം ചെയ്യുന്ന, സ്വന്തം കാര്യം പോലും നോക്കാതെ ഭഗവത് സേവനത്തിൽ നിൽക്കുന്ന, ഭഗവാനെ മാത്രം സമർപ്പിച്ച് ജീവിക്കുന്ന ഗോപിമാർ. ആ ഗോപിമാരിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ശ്രീമതി രാധാറാണി. അപ്പൊ അതാണ് ശ്രേണി. ഇനി ഈ രാധാറാണിയുടെ സരസ് ആയിട്ടുള്ള കുണ്ഡമായിട്ടുള്ള രാധാകുണ്ഡം, ആ രാധാകുണ്ഡവും ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതാണ്. അഷ്ടകാലിയ ലീല, അതായത് എല്ലാ ദിവസവും 8 ലീലകൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാധാ ഗോവിന്ദന്മാരുടെ 8 ലീലകൾ എന്ന് പറയുമ്പോൾ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം, പിന്നെ രാവിലെ, പിന്നെ ഉച്ചയ്ക്ക്, പിന്നെ വൈകിട്ട്, പിന്നെ സൂര്യൻ അസ്തമിക്കുന്ന സമയം, രാത്രി, അങ്ങനെ 8 സമയങ്ങളുണ്ട്. ഈ 8 സമയത്തും ഓരോ ലീലകൾ, രാധാകൃഷ്ണ ഗോവിന്ദന്റെ ലീലകൾ ഇപ്പോഴും എന്നും നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ വൃന്ദാവനത്തില് രാധാകുണ്ഡത്തിന്റെ സമീപത്ത്. അപ്പോ ഈ ഇത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള രാധാകുണ്ഡത്തിൽ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ബുദ്ധിയുള്ളവരും ഒരുപാട് ഭാഗ്യമുള്ളവർക്കായിരിക്കും ആ രാധാകുണ്ഡ തീരത്ത് താമസിക്കാൻ കഴിയുക. അപ്പൊ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ പോയി താമസിക്കുന്നു എന്ന് പറയുന്ന പോലല്ല, ആ ഭാവമാണ് പ്രധാനം. ഏത് ഭാവത്തിൽ പോയി താമസിക്കുന്നു. ഇപ്പൊ രാധാകുണ്ഡത്തിൽ താമസിക്കുന്ന ഒരുപാട് ബിസിനസ്സുകാരൊക്കെ, അവര് ചിലപ്പോ തിങ്കൾ മുതൽ വെള്ളി വരെ പണം സമ്പാദിക്കാനായിട്ട് ഒരുപാട് ജോലി ചെയ്യും. എന്നിട്ട് അവർക്കൊരു റിലാക്സേഷൻ കിട്ടാനായിട്ട് രാധാകുണ്ഡത്തിന്റെ സമീപത്ത് വൃന്ദാവനത്തില് ഫ്ലാറ്റ് ഒക്കെ വാങ്ങിച്ച് താമസിക്കുന്നവരുണ്ട്. പക്ഷെ അതുപോലെ താമസിക്കുന്നത് അല്ല ഇവിടെ പറയുന്ന ഏറ്റവും ഭാഗ്യമുള്ളവർ എന്ന് പറഞ്ഞാൽ ആ ഭാവത്തോടുകൂടി രാധാകുണ്ഡത്തിൽ നിൽക്കുക. വൃന്ദാവനത്തില് അത്രയും, നമ്മളിപ്പോ ഒരു മാല നാമം ജപിച്ചാൽ, വൃന്ദാവനത്തിൽ നാമം ജപിച്ചാൽ അത് 100 തവണ ജപിച്ചതിന് തുല്യമാണ്. അപ്പൊ 16 മാല ജപിച്ചാലോ 16 × 100 അത്രയും തവണ ജപിച്ച പോലെ. എന്നാൽ അതേപോലെ നമ്മൾ എന്തെങ്കിലും ഒരു പാപം രാധാകുണ്ഡത്തിൽ അല്ല വൃന്ദാവനത്തിൽ വെച്ച് എന്തെങ്കിലും പാപം നമ്മൾ ചെയ്താൽ അതും ഇതുപോലെ 100 ഇരട്ടി അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പൊ അത്രയും സീരിയസ് ആയിട്ടുള്ള ഭക്തന്മാര്, അതും തന്റെ ഗുരുവിന്റെ അടുത്ത് നിർദ്ദേശം അനുസരിച്ച് വേണം നമ്മൾ ഈ രാധാകുണ്ഡത്തിൽ താമസിക്കാൻ. അപ്പൊ രാധാകുണ്ഡം അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പൊ ഈ ശ്രേണിയിൽ പറയുമ്പോൾ ഉത്കൃഷ്ടം രാധാറാണി, അതേപോലെ രാധാറാണി പോലെ ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് രാധാകുണ്ഡം എന്ന് പറഞ്ഞു. ഇനി നമ്മള് അവസാനത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഈ അവസാനത്തെ ശ്ലോകം, ഈ ശ്ലോകം രാധാകുണ്ഡത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് ഉപദേശാമൃതത്തിന്റെ അവസാനത്തെ സെഷൻ ആയതുകൊണ്ടാണ് ഒന്നുകൂടെ എല്ലാം ഒന്ന് റിവൈസ് ചെയ്തിട്ട് നമ്മൾ ഈ ക്ലാസ്സിലേക്ക് കടക്കുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ. 11ാമത്തെ ശ്ലോകം. കൃഷ്ണസ്യോചേ പ്രാണയ വസതി പ്രേയസിഭ്യോപി രാധാ കുണ്ഠം ചാസ്യ മുനിഭിരഭിദാസ്താഭൃഗേവ വ്യധായി യത്പ്രേഷ്ഠൈരപി ബാലമസുലഭം കിം പുനർഭക്തിഭാജം തത്പ്രേമേദം സകൃത് അഭിസരഃ സ്നാതുരാവിഷ്കരോതി. പ്രജഭൂമിയുടെ ഇഷ്ടപ്പെട്ട പല വസ്തുക്കളിലും ശ്രീമതി രാധാറാണിയാണ് കൃഷ്ണന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വിലപ്പെട്ടത്. കൂടാതെ എല്ലാ അർത്ഥത്തിലും അവളുടെ ദിവ്യമായ കുണ്ഡത്തെ മഹാന്മാർക്ക് സമാനമായി അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വിശേഷിപ്പിച്ചു. നിസ്സംശയമായും രാധാകൃഷ്ണൻ വലിയ ഭക്തർക്ക് പോലും
വളരെ അപൂർവമായി മാത്രമേ ലഭിക്കൂ. അതിനാൽ സാധാരണ ഭക്തർക്ക് അത് നേടാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. ആ പുണ്യജലത്തിനുള്ളിൽ ഒരാൾ ഒരിക്കൽ കുളിക്കുകയാണെങ്കിൽ ഭഗവാനോടുള്ള ശുദ്ധമായ സ്നേഹം പൂർണ്ണമായി ഉണർത്തപ്പെടും. അപ്പൊ ഈ അവസാനത്തെ ശ്ലോകത്തിൽ ആ പ്രേമഭക്തി പറയുമ്പോൾ തന്നെ ഇവിടെ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാന് ഏറ്റവും സന്തോഷം കൊടുക്കുന്നത് ഗോപിമാരിൽ വെച്ച് ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള രാധാറാണിയാണ്. അപ്പോ ഈ രാധാറാണിയുടെ തടാകമായിട്ടുള്ള രാധാകുണ്ഡം, രാധാറാണിയോട് എത്ര പ്രിയങ്കരമുണ്ടോ അത്രമാത്രം ഭഗവാന് പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം. പ്രേമഭക്തി ഉള്ള വ്യക്തികൾക്ക് പോലും ഈ രാധാകുണ്ഡം പ്രാപ്യമാക്കുക എന്ന് പറയുന്നത് വളരെ അസുലഭമാണ്. പ്രേമഭക്തിയാണ്. നമ്മളെ ടോപ്പ് മോസ്റ്റ് ഭക്തരിൽ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്നത് പ്രേമഭക്തി ഉള്ളവരാണ്. ആ പ്രേമഭക്തി ഉള്ളവർക്ക് പോലും അസുലഭമാണ് ഈ രാധാകുണ്ഡം പ്രാപ്യമാവുക. അപ്പൊ ഈ പറയുന്നത് രാധാകുണ്ഡത്തിൽ പോകുക എന്ന് പറയുന്നത് ശാരീരികമായിട്ട് നമ്മൾ പോകുന്നതിനെ അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ആ ഭാവം ഉയരുക, അതാണ്. ശരീരവുമായി പോകുന്നു, കുളിക്കുന്നു, വെള്ളം തളിക്കുന്നു, ഇത് അതുപോലെയല്ല. നമ്മളെ ഉന്നത ഭക്തർക്ക് പോലും രാധാകുണ്ഡം പ്രാപ്യമാക്കുന്നത് പ്രയാസമാണ്. അപ്പൊ സാധാരണക്കാരുടെ കാര്യം പറയണോ? സാധാരണ ഭക്തർക്ക് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ആചാര്യന്മാര് പറയുന്നത് രാധാകുണ്ഡത്തിൽ ഒരു പ്രാവശ്യം സ്നാനം ചെയ്താൽ കൃഷ്ണപ്രേമം നമുക്ക് ഉണരും. അതാണ്, കൃഷ്ണനോടുള്ള ശുദ്ധമായ പ്രേമം ഉണരും. ഒരു തവണ രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്താൽ കൃഷ്ണപ്രേമം ഉണരും. അപ്പൊ നമ്മൾ വിചാരിക്കും, അവിടെ പോയി വൃന്ദാവനത്തിൽ പോയി ഒന്ന് കുളിച്ചാൽ മതിയല്ലോ, കൃഷ്ണപ്രേമം കിട്ടും. അങ്ങനെയല്ല. നമ്മൾ ശാരീരികമായി പോയാലല്ല, പൂർണ്ണ ഭക്തിയോടുകൂടി, ആ ഭക്തി ഭാവമാണ്, ആ ഭാവത്തോടുകൂടി പൂർണ്ണമായി മറ്റൊന്നും ആഗ്രഹിക്കാതെ, നാളെ എന്തെന്നൊന്നും ചിന്തിക്കാതെ, നാളെ ഇനിയുള്ള ഫ്യൂച്ചറിൽ എനിക്ക് പണം സമ്പാദിക്കുക, അങ്ങനെയുള്ള ഒരു ചിന്തയും, ഭൗതികമായിട്ടുള്ള ഒരു ചിന്തയും ഇല്ലാതെ പൂർണ്ണ ഭക്തിയോടുകൂടി സ്നാനം ചെയ്യുന്നവർക്കാണ് കൃഷ്ണപ്രേമം ഉണരുക. അപ്പോ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ നമ്മൾ അത്ര പ്യൂരിഫൈഡ് അല്ല. എന്നാൽ നമ്മൾ ഈ സാധന ചെയ്ത് നാമം ജപിച്ച് നമുക്ക് ആ ഒരു എങ്ങനെ അവിടം വരെ എത്താം എന്നുള്ളത് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഭാവത്തിൽ എത്താം. അപ്പൊ ആ ഭാവത്തോടു കൂടി സ്നാനം ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ കൃഷ്ണപ്രേമം ഉണരും എന്നാണ് പറയുന്നത്. അപ്പൊ ഒരിക്കൽ ഇതിലെന്താണ് പറയുന്നത്? ഒരിക്കൽ രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യുകയാണെങ്കിൽ എന്ത് ലഭിക്കും? കൃഷ്ണപ്രേമം, കൃഷ്ണനോടുള്ള പ്രേമം ഉണരും, പൂർണ്ണമായി ഉണരും എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ രാധാകുണ്ഡത്തിന്റെ തീരത്ത് സ്ഥിരതാമസം നമുക്ക് കഴിയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? മാനസികമായിട്ട് നമ്മൾ സ്നാനം ചെയ്യും. എന്നാലും നമ്മൾ വർഷത്തിൽ 1-2 വട്ടം അവിടെ പോയി സ്നാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള, അതായത് നമ്മളുടെ ആചാര്യൻ എന്ന് പറയുമ്പോൾ ശ്രീല പ്രഭുപാദർ നമ്മൾക്ക് നിർദ്ദേശിച്ചത് നമുക്ക് അവിടെ പോയി സ്നാനം ചെയ്യാനുള്ള യോഗ്യതയില്ല എന്നാണ്. അപ്പോ ഇതിലൊരു പാസ്റ്റ് ടൈം ഉണ്ട്. ഒരു മാതാജി ഇതുപോലെ രാധാകുണ്ഡത്തിന്റെ സമീപത്ത് ചെല്ലും. അവിടെ ചെല്ലുമ്പോ അവിടെ കുറെ ബാബാജിമാരുണ്ട്. അപ്പൊ അവര് പറയും, നീ രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യൂ, ഉടൻ തന്നെ ഭഗവത് ലോകത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ ഈ മാതാജി വളരെ സന്തോഷത്തോടു കൂടി, എനിക്ക് ഭഗവത് ലോകത്തിൽ എത്താലോ, ഈ രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്താൽ മതിയല്ലോ. അപ്പൊ അന്ന് രാത്രി ഈ മാതാജിക്ക് ഒരു സ്വപ്നത്തിൽ പ്രഭുപാദർ വന്നിട്ട് പറയും, ഒരിക്കലും രാധാകുണ്ഡത്തിൽ കുളിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പോ ആള് കൺഫ്യൂഷൻ ആവും, ഞാൻ കുളിക്കണോ? കാരണം ഒരു ബാബാജി പറഞ്ഞു കുളിക്കണം, കുളിച്ചു കഴിഞ്ഞാൽ ഭഗവത് ധാമത്തിൽ എത്തും എന്ന് പറഞ്ഞു. പക്ഷെ പ്രഭുപാദർ തന്നെ വന്ന് പറയുകയാണ്, സ്വപ്നത്തില് പ്രഭുപാദർ തന്നെ വന്ന് പറഞ്ഞു, നീ കുളിക്കാൻ പാടില്ല എന്ന്. അപ്പൊ ആര് പറയുന്ന കേൾക്കണം? പ്രഭുപാദർ. ആര് പറയുന്നതായിരിക്കും കേൾക്കേണ്ടത്? ആചാര്യന്മാർ പറയുന്നതാണ് നമ്മൾ കേൾക്കേണ്ടത്. അപ്പൊ ഇപ്പൊ ആചാര്യൻ പറഞ്ഞു, പ്രഭുപാദർ പറഞ്ഞു കുളിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി കുളിച്ചാൽ പോലും
നമ്മൾ 100 വട്ടം കുളിച്ചാൽ പോലും നമുക്ക് ഒരിക്കലും ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കില്ല. എന്നാൽ ആചാര്യൻ പറഞ്ഞത് കേട്ട് നമ്മൾ കുളിക്കാതെ ഇരുന്ന് ആൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവത് ധാമത്തിൽ എത്തും. അപ്പൊ അതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ആചാര്യന്മാര് എന്ത് പറയുന്നോ ആ പാത നമ്മൾ പിന്തുടരുക. ആചാര്യന്മാർ ആദ്യം ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തില് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ 64 മാല ജപിക്കാനാണ് പറഞ്ഞത്. എന്നാൽ നമുക്ക് വേണ്ടി നമ്മുടെ ആചാര്യൻ അത് മാറ്റി തന്ന് 16 മാലയാക്കി തന്നു. അപ്പോ ആചാര്യന്മാർക്ക് അത് മാറ്റാനുള്ള അവകാശമുണ്ട്. അപ്പൊ ആചാര്യന്മാര് എന്തു പറയുന്നോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ആചാര്യൻ പറഞ്ഞു നമുക്ക് അത് രാധാറാണി സ്വയം, നമുക്ക് രാധാറാണിയെ കാണാൻ സാധിക്കില്ല, പക്ഷെ ആ കുണ്ഠം എന്ന് പറയുന്നത് രാധാറാണി തന്നെയാണ്. രാധാറാണിയുടെ എല്ലാ പ്രേമവും കവിഞ്ഞൊഴുകുന്ന സ്ഥലമാണ് അവിടെ. ഭഗവാന്റെ പ്രേമം കവിഞ്ഞൊഴുകുന്ന സ്ഥലം. അപ്പൊ ആ രാധാകുണ്ഠം കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെയും രാധാറാണിയെയും കാണുന്നത് പോലെയാണ്. അപ്പൊ അതിൽ നമുക്ക് ചവിട്ടുക. നമ്മൾ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം ഫോളോ ചെയ്യുന്ന, ഇസ്കോണിന്റെ ഫോളോ ചെയ്യുന്ന ഭക്തന്മാരൊന്നും അതിൽ നമ്മൾ ചവിട്ടരുത് എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പകരം നമ്മൾ എന്ത് ചെയ്യും? ആ വെള്ളം നമ്മൾ എടുത്ത് നമ്മൾ കുടയുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ആചാര്യൻ നമുക്ക് നിർദ്ദേശിച്ചത് ഇനി അതല്ല, നമുക്ക് പിന്നീട് ആചാര്യൻ പറഞ്ഞു ശരി നീ ഇതിൽ കുളിച്ചോളൂ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം. ആചാര്യൻ നിർദ്ദേശിച്ച അനുസരിച്ച് വേണം നമുക്ക് ഇവിടെ പ്രവർത്തിക്കാൻ. അപ്പം ഭക്തിയിൽ നമുക്ക് മുന്നേറാൻ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് രാധാകുണ്ഠം. അപ്പോ രാധാകുണ്ഠം അത്രയും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ, നമുക്ക് ആധ്യാത്മിക ലോകത്ത് എത്തണമെങ്കിൽ നമുക്കൊരു ദേഹമുണ്ട്. അതാണ് സിദ്ധദേഹമാണ് ലഭിക്കുക. സിദ്ധദേഹം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് എനിക്ക് ഏത് ബന്ധമാണുള്ളത് അത് നമുക്ക് പക്ഷെ ഇപ്പൊ അറിയില്ല. നമുക്ക് ശരിക്കും ഒരു ശരീരമുണ്ട്. ഭഗവാന്റെ ധാമത്തിൽ ഭഗവാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ്? ദാസ്യമായിരിക്കാം, വാത്സല്യമായിരിക്കാം, സാഖ്യമായിരിക്കാം, മാധുര്യമായിരിക്കാം, അത് നമുക്കറിയില്ല. എന്നാൽ ഒരു ലെവലിൽ എത്തുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കും ഞാൻ ആരായിരുന്നു എന്ന്, നമ്മൾ ആരായിരുന്നു എന്ന്, ഏത് ബന്ധമാണ് നമുക്ക് ഭഗവാനുമായിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയും. അപ്പോ അത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളുടെ സിദ്ധദേഹം എന്താണെന്ന്. എന്നിട്ട് അതനുസരിച്ചായിരിക്കും സേവ ചെയ്യുക. അപ്പോ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് അത് തിരിച്ചറിയാൻ സാധിക്കും. അത് ഈ ഭാവഭക്തി, പ്രേമഭക്തിയിലുള്ള വ്യക്തികൾക്കൊക്കെ തിരിച്ചറിയാൻ സാധിക്കും താൻ ആരാണ്, ഭഗവാനുമായിട്ട് ഉള്ള നേരിട്ടുള്ള ബന്ധം എന്താണ് എന്ന്. അപ്പോ ആ ആസക്തി, അത്രയും ആസക്തി ലെവലിൽ നമ്മൾ ഉയരണം. അപ്പൊ നമുക്ക് സിദ്ധദേഹം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ സിദ്ധലേഖം മനസ്സിലാക്കിയാൽ നമുക്ക് തീവ്രമായിട്ട് ഭഗവാന്റെ സേവനം ചെയ്യാൻ ആഗ്രഹം തോന്നും. അങ്ങനെ രാധാകുണ്ഠ തടാകത്തിൽ ആ ഭാവം സിദ്ധിച്ചവർക്ക് ഗുരു നിർദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ വസിക്കാവുന്നതാണ്. അപ്പൊ അവിടെ താമസിച്ചിട്ട് രാധാറാണിയുടെ, ഗോപിമാരുടെ എല്ലാം പാത പിന്തുടരുക. നമുക്ക് പക്ഷെ ഇപ്പോ നമ്മൾ ആ ലെവലിൽ ആയിട്ടില്ല. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ രാധാകുണ്ഠത്തിൽ പോകാൻ സാധിക്കുന്നത് തന്നെ വളരെ വളരെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ എത്താൻ തന്നെ സാധിക്കൂ. അവിടെ എത്തിയാൽ തന്നെ എത്ര പേർക്ക് ഗോവർദ്ധന പരിക്രമം ചെയ്യാൻ സാധിക്കും? പോകുന്നതിൽ പകുതി പേരെ ചെയ്യത്തുള്ളൂ. ആ പരിക്രമം ചെയ്ത് തുടങ്ങി അവസാനം ആ രാധാകുണ്ഡ് വരെ പരിക്രമം ചെയ്ത് എത്തുന്നതോ അതിലും കുറച്ചു പേരെ എത്തുന്നുള്ളൂ. അപ്പൊ അതാണ് ഭഗവാന്റെ, എല്ലാവർക്കും അത് കൈവരിക്കാൻ പ്രയാസമാണ്. അപ്പോ നമ്മൾ ആ ഒരു ആസക്തി ലെവലിൽ വന്ന് സിദ്ധ ശരീരം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ പോയി താമസിച്ച് അവിടുത്തെ ഗോപിമാരുടെ പാത, ഗോപിമാരെങ്ങനെയായിരുന്നു, രാധാറാണിയുടെ സഖികളുടെ പാത പിന്തുടരാം. നമ്മൾ ശരിക്കും അപ്പോൾ ആ ഗോപിമാരുടെ, ശരിക്കും അവിടെ എല്ലാ ഗോപിമാരും ഭഗവാന്റെ ലീലയും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമുക്കിപ്പോ മനസ്സിലാക്കാനുള്ള ബുദ്ധി വികസിച്ചിട്ടില്ല. ആ ഭാവത്തിലെത്തിയാലേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ ഗോപിമാര് തന്നെ നമ്മൾ തിരിച്ച് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള രീതിയിൽ മേൽനോട്ടം അവര് നമ്മളെ നയിക്കും. അങ്ങനെ നമ്മൾ ഭക്തിയിൽ മുന്നേറി ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. ഏറ്റവും ഔന്നത്യമായിട്ടുള്ള ഒരു മാർഗമാണ് ഗോപിമാരുടെ അല്ലെ മഞ്ചരിമാരുടെ പാത പിന്തുടരുക എന്ന് പറയുന്നത്. ആ പ്രേമഭക്തി നമുക്ക് പെട്ടെന്ന് കിട്ടും. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയുന്നത് നാരദമുനി, സനകാദികൾ ഇവർക്ക് പോലും രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യാൻ അവസരം ലഭിക്കുന്നില്ല എന്നാണ്. അപ്പൊ എത്ര
ഡിഫിക്കൽട്ട്, എത്ര പ്രയാസമാണെന്ന് നോക്കുക. അപ്പൊ സാധാരണ ഭക്തന്മാരുടെ കാര്യം പറയണോ? ഇത്രയും വലിയ ഭക്തന്മാരായിട്ടുള്ള നാരദമുനിക്കും സനകാദികൾക്ക് പോലും രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യാൻ കഴിയണില്ല. അത്രയും ഔന്നത്യത്തിൽ നിന്നിട്ട് പോലും വളരെ അസുലഭമാണ് രാധാകുണ്ഡം പ്രാപിക്കുക എന്ന് പറയുന്നത്. ആ വലിയ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമേ ഒരാൾക്ക് രാധാകുണ്ഡത്തിൽ വരാനും സ്നാനം ചെയ്യാനും ഒക്കെ കഴിയുകയുള്ളൂ. അതില് പ്രധാനം എന്താണ്? ഭക്തിയോടുകൂടി നമ്മൾ ചെല്ലുക. അതാണ് ഏറ്റവും പ്രധാനം. ഏത് ഭാവത്തിലാണ് നമ്മൾ അവിടെ എത്തുക എന്നുള്ളത്. സാധാരണ ഒരു തീർത്ഥസ്ഥാനം കാണാൻ പോകുന്ന ഒരു ടൂറ് പോലെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ് ആണ് അങ്ങനെ പോവുക എന്ന് പറഞ്ഞാൽ. മായ നമ്മളെ മൂടും, നമുക്കൊന്നും മനസ്സിലാവില്ല, നമുക്കൊന്നും തോന്നത്തുമില്ല. സാധാ ഒരു സ്ഥലം കണ്ടിട്ട് വന്നു നമ്മൾ അവിടെ എല്ലാം കുറ്റം മാത്രം കാണുന്ന രീതിയിലാവും. കാരണം ഇത് നമുക്ക് അത് തുറന്നു തരണമെങ്കിൽ, ആ ലീലകളൊക്കെ നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ ആ ഭക്തിഭാവത്തോടു കൂടി ഇന്ദ്രിയങ്ങളെ ആ രീതിയിൽ നമ്മൾ നിയന്ത്രിച്ച് അവിടെ പോണം. എങ്ങനെ പോയിട്ടേ ഗുണമുള്ളൂ. ഇത്രയും തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിച്ച് ആ ഒരു ഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ കൃഷ്ണഭക്തി ലഭിക്കും. അങ്ങനെ അവിടെ സ്നാനം ചെയ്യുന്നവർക്ക് കൃഷ്ണപ്രേമം ലഭിക്കുമെന്ന് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോ നമുക്ക് എന്നും അവിടെ നിൽക്കാനും എന്നും സ്നാനം ചെയ്യാനും ഒന്നും കഴിയില്ല അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യുക? മാനസികമായിട്ട് സ്നാനം ചെയ്യുക. മനസ്സെന്ന് പറയുന്നത് അത്രയും ശക്തിയുള്ളതാണ്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ തന്നെ നമ്മൾ ഈ രാധാകുണ്ഡത്തിന് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സവിടെ എത്തിക്കഴിഞ്ഞു. ആ രാധാകുണ്ഡമാണ് നമ്മളുടെ മനസ്സിൽ. അവിടെ ഒന്ന് മാനസികമായിട്ട് നമുക്ക് സ്നാനം ചെയ്യാം. ഇത് അത്രയും പ്രധാനപ്പെട്ടതാണ് ഈ രാധാകുണ്ഡം. അതിമനോഹരമായ രാധാകുണ്ഡം കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി രാധാറാണിയുടേതാണ്. രാധയെ പോലെ കൃഷ്ണനും പ്രിയപ്പെട്ടതാണ്. ഭക്തി സേവനത്തിൽ പൂർണ്ണമായി ഏർപ്പെട്ടിരിക്കുന്ന മഹത് വ്യക്തികൾ പോലും വളരെ അപൂർവമായി മാത്രമേ കൈവരിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഉദ്ധവര് പറയും, എനിക്ക് ആ വൃന്ദാവനത്തിലെ ഒരു പുൽക്കൊടിയായിട്ട് നിന്നാ മതി, പുൽക്കൊടിയായിട്ടെങ്കിലും ആവണം. അങ്ങനെ അവിടുത്തെ ഭക്തന്മാരുടെ കാൽപാദം എന്നെ ചവിട്ടുമല്ലോ, അങ്ങനെ ഞാൻ ധന്യനാകും. അങ്ങനെ പുൽക്കൊടിയാവാനായിട്ടിരിക്കുകയാണ് ഉദ്ധവർ. ഈ രാധാകുണ്ഡം എത്ര ഭക്തി സേവനത്തിൽ നിന്ന് പ്രേമഭക്തിയിൽ ഇരിക്കുന്ന ഭക്തന്മാർക്ക് പോലും അപൂർവമായിട്ട് കൈവരിക്കുന്നതാണ് ഈ രാധാകുണ്ഡം. ഒരു ഭക്തൻ ഒരിക്കൽ രാധാകുണ്ഡത്തിൽ കുളിക്കുകയാണെങ്കിൽ ഗോപിമാരുടെ പശ്ചാത്തലത്തിൽ കൃഷ്ണനുമായുള്ള ശുദ്ധമായ പ്രേമം വളരും. അത്ര മനോഹരമാണ് രാധാകുണ്ഡം. അപ്പം രൂപഗോസ്വാമി പറയുന്നു, കഴിയുന്നത്ര തവണ ഭക്തി സേവനത്തെ നിർവഹണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് ഇത് കുളിക്കുക എന്ന് പറയുന്നത്. പക്ഷെ രൂപഗോസ്വാമി എല്ലാരും പോയി കുളിക്കാൻ നമ്മളുടെ ആചാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കുളിക്കാൻ യോഗ്യതയില്ല, മാനസികമായിട്ട് നമുക്ക് കുളിക്കാം. ആ ഭാവഭക്തിയിൽ സിദ്ധ ശരീരം എന്താന്ന് മനസ്സിലാക്കിയ തീവ്ര പ്രേമമുള്ളവർക്ക് മാത്രമേ ആ കുളിക്കാനുള്ള അനുവാദമുള്ളൂ. രാധാകുണ്ഡം അപൂർവമായി മാത്രമേ ലഭിക്കൂ എന്ന മുന്നറിയിപ്പ് നൽകുന്നു. മഹർഷിമാരും നാരദനെ പോലുള്ള ഭക്തർ പോലും, അവർക്ക് പോലും ഇത് ലഭിക്കുന്നില്ല. അത്രയും പ്രയാസമാണ് രാധാകുണ്ഡം. ഇതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് രാധാകുണ്ഡം ഉണ്ടായത്? അത് ആർക്കെങ്കിലും അറിയോ? രാധാകുണ്ഡത്തിന്റെ ഉത്ഭവം എങ്ങനെയാണ്? ഹരേ കൃഷ്ണ. എന്താ അറിയില്ല. ശ്യാമകുണ്ഡം ഉണ്ടാക്കിയപ്പോ അരിഷ്ടാസുരനെ വധിച്ചതിന്റെ കാര്യല്ലേ മാതാജി? അത് തന്നെ. ഹരേ കൃഷ്ണ, അത് തന്നെ. അപ്പൊ നമുക്ക് ആ ലീല എന്താന്ന് വെച്ചാൽ, നമ്മുടെ കൃഷ്ണനും ഗോപന്മാരും എല്ലാവരും കൂടെ കളിച്ച് ഇങ്ങനെ വൃന്ദാവനത്തിൽ നടക്കുമ്പോഴാണ് കംസൻ അരിഷ്ടാസുരനെ വിടുന്നു. അരിഷ്ടാസുരൻ എന്ന് പറഞ്ഞാൽ കാളയുടെ രൂപത്തിലുള്ള അസുരനാണ്. കാളയുടെ രൂപത്തിലാണ് വരുന്നത്. അങ്ങനെ ആ അരിഷ്ടാസുരൻ വന്നു. പിന്നീട് കൃഷ്ണൻ അരിഷ്ടാസുരനെ വധിക്കുന്നു. അരിഷ്ടാസുരനെ വധിച്ചു കഴിഞ്ഞ് വീണ്ടും കൃഷ്ണൻ ഇങ്ങനെ കളിക്കാനായിട്ട് കൂട്ടുകാരടുത്ത് ചെല്ലുമ്പോ രാധാറാണി ഇങ്ങനെ കളിയാക്കും. രാധാറാണി പറയും, നീ ഇപ്പോ അശുദ്ധനാണ്, നീ അധർമ്മം ചെയ്തു, കാരണം നീ ഒരു കാളയെ വധിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ കാള, പശു എന്ന് പറയുന്നതെല്ലാം ഒരേ ഇനത്തിൽ വരുന്നതാണ്. അപ്പോ ഒരു പശുവിനെ ഗോവധം ചെയ്യുന്ന തുല്യമാണ് കാളയെ വധിക്കുമ്പോഴും ഉള്ളത്. അപ്പോ നീ ഒരു കാളയെ വധിച്ചിട്ട് വന്നു, അതുകൊണ്ട് നീ അശുദ്ധമാണ്. ഈ അശുദ്ധി മാറ്റാനായിട്ട് എല്ലാ പുണ്യ നദികളിലും പോയി കുളിച്ചിട്ട് വരാൻ പറയും. അപ്പൊ കൃഷ്ണൻ പറയും, ഞാൻ ഈ എല്ലാ നദികളിലും കുളിച്ചിട്ടൊക്കെ വരുന്നത് എങ്ങനെയാ?
അപ്പൊ എല്ലാരെയും ഞാൻ ആദ്യം കൃഷ്ണ എന്താ എതിർത്ത് പറയും, ഞാൻ അത് അസുരനെ അല്ലേ ഞാൻ വധിച്ചത് എന്നൊക്കെ പറയുമ്പോഴും രാധാറാണിയും ഗോപിമാരും ഒന്നും സമ്മതിക്കില്ല. ഇല്ല, നീ ഞങ്ങളെ തൊടണ്ട, ഞങ്ങളുടെ അടുത്ത് കളിക്കണ്ട, നീ അശുദ്ധമായിട്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞ് നീ കുളിച്ചിട്ട് വരാൻ പറയും. അങ്ങനെ കൃഷ്ണൻ എന്ത് ചെയ്യും, തന്റെ കാൽ ഉപ്പൂറ്റി വെച്ചിട്ട് ഒരു വലിയ കുഴി ഉണ്ടാക്കും. എന്നിട്ട് എല്ലാ പുണ്യ നദികളെയും വിളിച്ച് അതിലേക്ക് കയറാൻ പറയും. അങ്ങനെ ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി, അങ്ങനെ എല്ലാ നദികളും വന്ന് അവിടെ ആ കുഴിയിൽ വരും. അതാണ് അത് ഏത് കുണ്ടമാണ്? ശ്യാമകുണ്ടം. ശ്യാമകുണ്ടം. അതാണ് ശ്യാമകുണ്ടം. അങ്ങനെ ശ്യാമകുണ്ടത്തില് നമ്മുടെ കൃഷ്ണൻ അവിടെ കുളിച്ചിട്ട് വരും. എന്നിട്ട് കൃഷ്ണൻ പറയും, ഇനി നിങ്ങളെല്ലാവരും അശുദ്ധമാണ്, കാരണം നിങ്ങള് ഒരു അസുരനെയാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അസുരന് വേണ്ടി സംസാരിച്ചു. നിങ്ങൾ വൃക്ഷവാസികൾ അസുരന് വേണ്ടി സംസാരിച്ചില്ലേ, അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ പുണ്യനദിയിൽ പോയി കുളിച്ചിട്ട് വരാൻ പറയും. അങ്ങനെ നമ്മളെ രാധാറാണിയും ഗോപിമാരും എല്ലാവരുടെ അവരുടെ കയ്യിലെ കുപ്പിവള പൊട്ടിച്ച് ആ കുപ്പിവള വെച്ച് കുഴിച്ചാണ് വലിയൊരു കുഴി ഉണ്ടാക്കും. അങ്ങനെ വലിയ കുഴി ഉണ്ടാക്കിയിട്ട് കൃഷ്ണൻ നോക്കിയിട്ട് പറഞ്ഞ, കുഴിയൊക്കെ കൊള്ളാം, പക്ഷെ വെള്ളമില്ലല്ലോ, വെള്ളം എവിടെ, വെള്ളം വേണ്ടേ? അങ്ങനെ ഗോപിമാരെന്ത് ചെയ്യും, അവര് മാനസി ഗംഗയിൽ ചെന്ന് അവിടുന്ന് ഓരോരുത്തരും ലൈനായിട്ട് നിന്ന് ഇങ്ങനെ കുടത്തില് വെള്ളം ഇങ്ങനെ എടുത്തെടുത്ത് വന്ന് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. അത് കാണുമ്പോ മറ്റ് പുണ്യ നദികൾക്ക് എല്ലാവർക്കും ആഗ്രഹം, ഞങ്ങൾക്കും രാധാറാണിക്ക് സേവനം ചെയ്യണമെന്ന്. അങ്ങനെ അവര് രാധാറാണിയോട് അപേക്ഷിക്കും, ഞങ്ങളും കൂടെ അങ്ങേക്ക് രാധാറാണിക്ക് സേവനം ചെയ്തോട്ടെ. അങ്ങനെ സമ്മതിക്കുമ്പോ ഈ പുണ്യ നദികളെല്ലാം രാധാകുണ്ടത്തിലും വരുന്നു. അപ്പൊ ഇത് കണ്ട് കൃഷ്ണൻ പറയും, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സ്ഥലമാണിത്, ഈ കൃഷ്ണപ്രേമം കവിഞ്ഞൊഴുകുന്ന രാധാറാണിയുടെ ഈ കുണ്ഡമാണ് എന്ന് പറഞ്ഞ് കൃഷ്ണനും വന്ന് ആ രാധാകുണ്ടത്തിൽ കുളിക്കുകയാണ്. അങ്ങനെ രാധാറാണിയും പറയും, എനിക്കും ഏറ്റവും പ്രിയപ്പെട്ട കുണ്ടം ശ്യാമകുണ്ടവുമാണ് എന്ന് പറഞ്ഞ് രാധാറാണി ശ്യാമകുണ്ടത്തിലും കുളിക്കും. അപ്പൊ അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ഒരു കുണ്ടം രാധാറാണി ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, കയ്യിലെ കുപ്പിവള പൊട്ടിച്ചാണ് ഇങ്ങനെ ഈ ഒരു കുണ്ടം നിർമ്മിക്കുന്നത്. പക്ഷേ ഈ ലീലകളൊക്കെ കഴിഞ്ഞ് 5000 വർഷത്തിന് മുമ്പ് കൃഷ്ണൻ ഇവിടുന്ന് പോയതിനു ശേഷം ഇതെല്ലാം നശിക്കാൻ തുടങ്ങി. കലികാലത്തില് മുഗൾസ് എല്ലാം ഭരിക്കാൻ തുടങ്ങി. എല്ലാം കാട് പിടിച്ച് ചെളിയൊക്കെ ആയിട്ട് ഈ കുളമൊന്നും കാണാനേ ഇല്ലായിരുന്നു. പിന്നെ ആര് വന്നാണ് ഇതെല്ലാം പിന്നെ വീണ്ടും നമുക്ക് തിരിച്ചു തന്നത്? ചൈതന്യ മഹാപ്രഭു ആണ് ഈ ഇത് കണ്ടുപിടിച്ചത്. എന്നിട്ട് പറയും, ഇത് ഒരു ചെറിയൊരു കുളമായിരുന്നു, ചെറിയൊരു കുളം. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിയുടെ അടുത്ത് ഹരേ കൃഷ്ണ. അങ്ങനെ ഗോസ്വാമിമാരുടെ അടുത്ത് പറഞ്ഞ് അവരാണ് ഇതെല്ലാം വൃത്തിയാക്കി നമുക്ക് ഈ വലിയ കുണ്ടമായി കിട്ടിയത്. ഈ രാധാകുണ്ടം പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ്, അത്ര ദുർലഭമാണ് ലഭിക്കാൻ. അതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കിയത്. അപ്പൊ ആ ശ്ലോകം ഒന്നുകൂടെ ഒന്ന് ചൊല്ലാം. കൃഷ്ണസ്യ ചൈ പ്രാണയ വസതി പ്രേയശിഷ്യോഭിരാധാ കുണ്ഠം ചാസ്യ മുനിഭിർ അഭിധാസ്താഭൃഗ് ഏവ വ്യഥായി യത്രേഷ്ടൈരപി ആലംബ സുലഭം കിം പുനർഭക്തിഭാജം തത്പ്രേമേദം സകൃതപി സരസ സ്നാതുരാവിഷ്കരോതി. ശ്രീമതി രാധാറാണി ആണ് കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടത്. ആ രാധാറാണിയുടെ തന്നെ കുണ്ഠമായിട്ടുള്ള രാധാകുണ്ഡം, കൃഷ്ണൻ എത്രമാത്രം രാധാറാണിയെ പ്രിയപ്പെട്ടതാണോ അത്രമാത്രം പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം. ഈ രാധാകുണ്ഡത്തെ പ്രാപ്യമാക്കുക എന്ന് പറയുന്നത് മഹാന്മാർക്ക് പോലും പ്രയാസപ്പെട്ടതാണ്. വലിയ പ്രേമഭക്തർക്ക് ലഭിച്ചവർക്ക് പോലും അപൂർവമായി മാത്രം ലഭിക്കുന്നതാണ് ഈ രാധാകുണ്ഡം. അതിനാൽ സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ ഈ പുണ്യജലത്തിൽ ഒരാൾ സ്നാനം ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്ത് ലഭിക്കും? അതാണ് നമ്മളുടെ ചോദ്യം.
11-ാം അധ്യായത്തിലെ ചോദ്യം, ഒരിക്കൽ പോലും രാധാകുണ്ഡത്തിൽ കുളിക്കുന്നതിന്റെ ഫലം എന്താണ്? എന്ത് ലഭിക്കും? കൃഷ്ണപ്രേമം കിട്ടും മാതാജി. കൃഷ്ണപ്രേമം ലഭിക്കുന്നതാണ്. പൂർണ്ണമായിട്ടുള്ള കൃഷ്ണപ്രേമം ലഭിക്കുമെന്നാണ് രൂപഗോസ്വാമി നമുക്ക് നൽകുന്ന നിർദ്ദേശം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മളെ ഉപദേശാമൃതം ഇവിടെ കഴിഞ്ഞു. സ്റ്റഡി ഗ്രൂപ്പില് എല്ലാരും സ്റ്റഡി ഗ്രൂപ്പ് നടക്കുന്നില്ലേ മാതാജി? ശ്രീജ മാതാജി? മാതാജി നടക്കുന്നുണ്ട്. ബുധനാഴ്ചയാണത്. ബുധനാഴ്ച. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ഉപദേശാമൃതം ഇവിടെ കഴിഞ്ഞു, അവസാനിച്ചു. ഇനി നമ്മൾ അടുത്ത ആഴ്ച ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യാണ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച